പ്രിയമുള്ളവരെ, ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ കൽപകഞ്ചേരി നാട്ടുചന്തയുടെ ഏറ്റവും പുതിയ കുറച്ച് വിശേഷങ്ങളാണ്. നാട്ടുചന്തയുടെ കാഴ്ച ധാരാളമായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. എങ്കിലും ഈ വീഡിയോയിൽ കൽപകഞ്ചേരി ചന്തയിൽ ഇതുവരെ സുപരിചിതമല്ലാത്ത കുറച്ച് കാഴ്ച കൂടി അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുമാത്രമല്ല, പുതിയതായിട്ട് കാണാത്ത ആളുകൾക്ക് എന്തുകൊണ്ടാണ് കൽപകഞ്ചേരി ചന്ത ഇത്രമാത്രം ജനകീയമായത്, അത്രയേറെ ജനങ്ങൾ ഇപ്പോൾ കൽപകഞ്ചേരിയിലാണ് നടക്കുന്നെങ്കിലും പല പല ദൂരെ ദിക്കുകളിൽ നിന്നൊക്കെ ധാരാളം ആളുകളും പ്രഗത്ഭരായിരിക്കുന്ന പല യൂട്യൂബേഴ്സും വന്നിട്ട് കൽപകഞ്ചേരി നാട്ടുചന്തയുടെ വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായിരിക്കും ഈ ചന്തയുടെ ഒരു പ്രത്യേകത എന്നുള്ളതൊക്കെ ഏകദേശം ഈ വീഡിയോ മുഴുവനായിട്ട് കാണുമ്പോൾ മാന്യപ്രേക്ഷകർക്ക് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ വീഡിയോ കാണുന്നവർ നിർബന്ധമായിട്ടും നിങ്ങൾക്ക് ആ വീഡിയോ എന്തെങ്കിലും ഒരു അടിസ്ഥാനത്തിൽ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ യൂട്യൂബിൽ കാണുന്നവർ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കാനും ഇത്തരം നാട്ടുവാർത്തകളും മറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും കൂടാതെ തന്നെ അതിൻ്റെ തൊട്ട് സൈഡിലായിട്ട് കാണുന്ന ആ ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അതാത് സമയങ്ങളിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരാൻ അത് ഉപകാരപ്രദമാകും എന്ന് കൂടി മനസ്സിലാക്കുന്നു. ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ പേജ് ഒന്ന് ഫോളോ ചെയ്ത് സഹകരിക്കണം എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് കൽപകഞ്ചേരി നാട്ടുചന്തയുടെ പുതിയ വിശേഷങ്ങൾ കാണുന്നതിന് വേണ്ടി മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. അങ്ങനെ പ്രിയമുള്ളവരെ, കൽപകഞ്ചേരി നാട്ടുചന്തയുടെ കാഴ്ചകളിലേക്ക് നമ്മൾ കിടക്കുകയാണ്. പുറത്ത് ഇങ്ങോട്ട് ഒഴുകിയെത്തുന്ന ജനപ്രവാഹമാണ്, ഒരു വന്നുകൊണ്ടിരിക്കുന്ന വാഹനങ്ങളാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒത്തിരി സൗകര്യം ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഒരുപാട് യുവാക്കൾ അതിന് വേണ്ടി ഇങ്ങോട്ട് ചന്തക്ക് വേണ്ടി വരുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ വേണ്ടി നിരന്തരമായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുമായിട്ടൊക്കെ സഹകരിക്കാൻ ചന്തയിൽ വരുന്ന ആളുകൾ മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. എന്തായാലും ചന്തക്കുള്ളിലേക്ക് നമ്മൾ കടന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് കാണാൻ പറ്റും, ഒരു ഉത്സവത്തിന് പോയ പ്രതീതിയാണ്. അത്രയേറെ ജനങ്ങൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ നിത്യോപയോഗ സാധനങ്ങളായിരിക്കുന്ന വെജിറ്റബിൾ ഐറ്റംസ് മുതൽ ഇലക്ട്രോണിക് സാധനങ്ങൾ വരെ നമുക്ക് ഇവിടുന്ന് എന്ത് ചെയ്യാൻ പറ്റും, വാങ്ങാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ വീട് വളപ്പിൽ ഫലവൃക്ഷ തൈകൾ നടുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ, അതുപോലെ നല്ല ഫ്രഷ് കപ്പ, 4 കിലോ 100 രൂപയ്ക്കാണ് ആ കപ്പ വിൽപ്പന നടത്തുന്നത്. കുട്ടികൾക്കുള്ള ടോയ്സ്, അതുപോലെ തന്നെ റെഡിമെയ്ഡ് ഐറ്റംസ്, നല്ല നല്ല അച്ചാറുകൾ, വ്യത്യസ്തമായ ടേസ്റ്റുകളൊക്കെ ഉള്ള അച്ചാറുകൾ നമുക്കിവിടെ വാങ്ങാൻ കിട്ടും. ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട് എന്ന് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചിരുന്നു. ഈ ചന്തയിൽ ആദ്യമായിട്ട് ശ്രദ്ധയിൽപ്പെട്ട ഒരു കാഴ്ചയാണ്. ആ കാഴ്ചയുമായിട്ടാണ് നമ്മൾ മുമ്പിലേക്ക് കടന്നു വരുന്നത്. ഇനി എന്തായിരിക്കും അതെന്ന നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം ഇതാ. അപ്പൊ കാക്ക, നിങ്ങളതാണ് ഈ ആട്? എന്റേതാണ് ആട്. നിങ്ങൾ ആടാളാണ്. ഇന്ന് കൽപ്പഞ്ചേരി ചന്തയിൽ ആദ്യമായിട്ടാണ് ഫസ്റ്റ് ആയിട്ട് വരിക. ആദ്യമായിട്ടാണ് നിങ്ങൾ വരുന്നത് കൽപ്പഞ്ചേരി ചന്തയിൽ. ഇങ്ങനെ ഒരു കാഴ്ച നമ്മുടെ ശ്രദ്ധയിൽ ആദ്യമായിട്ട് വരിക. ഇവിടെ ആദ്യമായിട്ടാണ് ഉള്ളത്. ഓക്കെ ഓക്കെ. അപ്പൊ നിങ്ങള് കറക്റ്റ് എവിടെയാണ്? കരിപ്പൂരാണ്. എങ്ങനെ മറ്റുള്ള നാട്ടുചന്തയിലൊക്കെ പോകാറുണ്ടോ? എല്ലാ ചന്തയിലും പോകുന്ന ആളാണ്. ഇവിടെ ഫസ്റ്റ് ആയിട്ട് വരുന്നത്. അപ്പൊ കൽപ്പഞ്ചേരി ചന്തയിലെ കരിപ്പൂരുള്ള നിങ്ങളുടെ പേരെന്താ? ബാവാക്കാർ. കൽപ്പഞ്ചേരി ചന്തയില് കരിപ്പൂരിലുള്ള ബാവാക്കാന്റെ സേവനം അടുത്ത ആഴ്ച ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാം. കാരണം തുടക്കത്തിലായതുകൊണ്ട് കാര്യമായിട്ട് വിൽപ്പന നടന്നിട്ടില്ല എന്ന് തോന്നുന്നില്ലേ? കുറച്ച് ആടുകളെ വിറ്റിട്ടുള്ളൂ. കുറച്ച് വിറ്റിട്ടുള്ളൂ. അപ്പൊ അടുത്ത ആഴ്ച മുതൽ ഒക്കെ ഇവിടെ മുൻകാലങ്ങളിൽ കൽപ്പഞ്ചേരി ചന്തയില് ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഈ വെറ്റില വലിയൊരു സംഭവമാണ് ഇവിടെ. അതുപോലെ അടക്ക, വെറ്റില, തേങ്ങ, കൂട്ടത്തിൽ കോഴി, ആടൊക്കെ ഇവിടുന്ന് വിൽപ്പന നടത്തിയിരുന്നു. അപ്പൊ അതിനൊരു കേന്ദ്രം കൂടിയായിരുന്നു കൽപ്പഞ്ചേരി ചന്ത. അപ്പൊ എന്തായാലും പുതിയതായിട്ട് തുടങ്ങിയതിന് ശേഷം മഹല്ല് കമ്മിറ്റി, പള്ളി കമ്മിറ്റി ഏറ്റെടുത്ത് നടപ്പിലാക്കിയതിന് ശേഷം ആദ്യമായിട്ടാണ് ആടിന്റെ ഒരു കച്ചവടമായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഈ കൽപ്പഞ്ചേരി നാട്ടുചന്തയിൽ വന്നാല് നമുക്ക് നല്ല മിടുക്കന്മാരായിരിക്കുന്ന ആടുകളെയും കൊണ്ടല്ലേ? ഇതൊക്കെ സാധയാണോ? ഇതൊക്കെ നാടൻ, ഒറിജിനൽ നാടനാണ്. മലബാരി. ഏതാണ് മലബാരി? മലബാരിപ്പെട്ട കുട്ടികളല്ലാത്ത ഒന്നും ഇതിലില്ല. മലബാരി പെട്ടല്ലാത്ത ഒരു കുട്ടികളും ഇല്ല. ഒക്കെ മലബാരിയാണ്. ഒക്കെ മലബാരിയാ. ഒക്കെ മലബാരി കൈ കുടുങ്ങിയാണ്. ഇതൊക്കെ മലബാരി കുട്ടികളിൽപ്പെട്ട. ഇതൊക്കെ മലബാരി കുട്ടികളിൽപ്പെട്ടതാ. മലബാരി കുട്ടികളാണ്. അടുത്ത ആഴ്ച മുതൽ പാലാടും വരും. നല്ല ചെറിയ കുട്ടികളും വരും. പല സൈസും ആയിട്ട് വരുള്ളൂ. ഇപ്പോൾ നിങ്ങളടുത്തുള്ളത് കൊറ്റന്മാരാ. മൊത്തം കൊറ്റന്മാരാണ്. പെണ്ണാട് വന്നില്ല. അല്ലല്ല, ഒക്കെ കുട്ടന്മാരാ. അപ്പൊ ഒക്കെ കൊറ്റന്മാരാണ് ഇന്ന് കൊടുത്തുള്ളത്. അടുത്ത ആഴ്ച മുതൽ ചെറുതും ഒക്കെ വരും. എല്ലാ ഐറ്റം വരും. പാന്റെ ആവശ്യത്തിനുള്ളവർക്ക് പോറ്റാടും വരും, ഇറച്ചിയാടും വരും. എല്ലാ ഐറ്റം വരും. നിങ്ങൾ ഈ മലബാരി ആടുകൾ മാത്രമാണ്? മലബാരി മാത്രമേ എടുക്കുള്ളൂ. നാട്ടിൽ നിന്നുള്ള ആട്, ചന്തയത്തെ ആടുകളല്ല. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഒരു കൂട്ടിയിട്ട് ഇവിടെ ഇറക്കണ സാധനം മാത്രം. നിങ്ങളെ വീട്ടിൽ ഇത് വളർത്താനുള്ള സംവിധാനം ഒരു 10, 30, 40 ആടൊക്കെ എപ്പോഴും ഉണ്ടാവും.
അവിടുന്നാണ് പിന്നെ ഈ കൊണ്ടുവരുന്നത്. അവിടുന്ന് കൊണ്ടുവരുന്ന. അപ്പൊ എന്തായാലും ഇനി എന്തായാലും കൽപ്പകഞ്ചേരി അതിൽ അടുത്ത ആഴ്ച മുതൽ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അങ്ങനെ ഉദ്ദേശിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ഈ വീഡിയോ കണ്ടിട്ട് അത്രയും താല്പര്യക്കാർ അടുത്ത ആഴ്ച പ്രതീക്ഷയോടെ വരുമ്പോ നിങ്ങളിവിടെ ഇല്ലാതായി കഴിഞ്ഞാൽ ഓക്കെ ഓക്കെ 10 തന്നെ പോരൂല. പോരൂല. അപ്പൊ എന്തായാലും അടുത്ത ആഴ്ച മുതൽ നിങ്ങളുടെ സേവനം പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ കരിപ്പൂര് ബാവാക്കാന്റെ ആടുമായി ബന്ധപ്പെട്ട ഒരു കച്ചവടം കൂടി അടുത്ത ചന്തയില് കൽപ്പകഞ്ചേരി ചന്തയില് നമുക്ക് തീർച്ചയായിട്ടും നാട്ടുകാരെ സഹകരണം ഉണ്ടാവും മതി. ഈ ചന്തയിൽ അങ്ങനെ ഒരുപാട് ആളുകൾ അവനെ ഉപജീവനം തേടി വരുന്നുണ്ട്. അപ്പൊ അത്തരം ആളുകൾക്ക് വിജയം ഉണ്ടായതുകൊണ്ടാണല്ലോ ഈ ചന്ത അനുദിനം ഇങ്ങനെ പുരോഗമനത്തിലേക്ക് ഇങ്ങനെ കുതിച്ചു വരാന്നൊക്കെ പറഞ്ഞത്. ആ തൊട്ടടുത്ത ബാക്കിൽ കണ്ടില്ലേ, വെറ്റിലാണ് ലോഡാക്കി പോകുന്നത്. ആൾക്കാരെ പ്രതീക്ഷ ആട് കൊടുക്കുന്നു ഞാൻ തന്നെയാണ് എന്റെ ആട് കൊടുക്കുന്നത് ഞാനാണ്. ഓ അങ്ങനെ. അപ്പൊ ആയിക്കോട്ടെ വാക്കാം, നിങ്ങളൊരു ചെറിയ വിശദീകരണം തന്നു, ഒത്തിരി സന്തോഷം. താങ്ക് യു. അങ്ങനെ പ്രിയമുള്ളവരെ, ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച രണ്ട് പ്രത്യേകതയിൽ ഒരു പ്രത്യേകതയായിരുന്നു കൽപ്പകഞ്ചേരി ചന്തയിൽ മുൻകാലങ്ങളിൽ കേട്ടിരുന്നു. ഇപ്പൊ പുതിയതായിട്ട് ഒരു ആടിന്റെ കച്ചവടം അടുത്ത ആഴ്ച മുതൽ സജീവമാകും. കൂടുതൽ ആടുകൾ എത്തിച്ചേരും എന്നൊക്കെയാണ് പറയുന്നത്. നല്ല മാമ്പഴമുണ്ട്, പച്ചമാമ്പഴം, അതുപോലെ തന്നെ ഔൽ മിൽക്ക്, ഉപ്പിലിട്ട നെല്ലിക്ക പോലെയൊക്കെയുള്ള പല പല സംഭവങ്ങളും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. അടുത്തതായി കൽപ്പകഞ്ചേരി ചന്തയിലെ പുതിയ ഒരു കച്ചവടമാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. പ്രിയമുള്ളവരെ, കൽപ്പകഞ്ചേരി ചന്തയിലെ മറ്റൊരു സംവിധാനമാണ് പുതിയ സംഭവങ്ങൾ. അപ്പൊ ഇന്ന് രണ്ട് കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. വ്യത്യസ്തമായ രണ്ട് കാഴ്ചകൾ. ഒന്ന് ആടിന്റെ വിൽപ്പനകളായിരുന്നു, ആട് മാർക്കറ്റ് ഉണ്ടായിരുന്നു. രണ്ടാമത് ഇപ്പൊ പുതിയതായിട്ട് ശ്രദ്ധയിൽപ്പെട്ട എന്താ കാഴ്ച, ഇതെന്തൊക്കെയാണ് സംഭവം? എന്തൊക്കെയാ? പൂളാബോട്ടി, ചുക്കാപ്പി. പൂളാബോട്ടി, ചുക്കാപ്പി, ഓംലേറ്റ് ഉണ്ട്. അങ്ങനെ ഇത് നിങ്ങൾ പാർസലായിട്ട് കൊടുക്കുന്നുണ്ടോ? അതെങ്ങനെ, അതിന്റെ റേറ്റ് എങ്ങനെ? 50 രൂപ. 50 രൂപ ഇങ്ങനെ പാർസലായി തരും. അങ്ങനെ. ചുക്കാപ്പിക്ക് എത്ര റേറ്റ്? 10 രൂപ. അപ്പൊ എന്താ കൽപ്പകഞ്ചേരി ചന്തയില് ചുക്കാപ്പി, അതുപോലെ തന്നെ പൂളാബോട്ടി അല്ലേ? അങ്ങനെ കൽപ്പകഞ്ചേരി ചന്തയിലെ രണ്ടാമത്തെ പ്രത്യേകമായ ഒരു കാഴ്ചയും കൂടി മാന്യപ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. പച്ചമാങ്ങ ധാരാളമായിട്ട് കുന്നുകൂടി കിടക്കുന്നുണ്ട്. 1.25 കിലോ 100 രൂപക്കാണ് വിൽപ്പന നടത്തുന്നത്. സ്ക്രീനിൽ കാണുന്ന കാഴ്ചയിലൂടെ മാന്യപ്രേക്ഷകർ മനസ്സിലാക്കുന്നുണ്ടാവും, ധാരാളം ഫാമിലിയാണ് ഈ ചന്തയിലേക്ക് കടന്നു വരുന്നത്. അവർക്ക് ധൈര്യമായിട്ട് ഇങ്ങോട്ട് കടന്നു വരാൻ സാധിക്കും. കാര്യം അവർ സുരക്ഷിതരാണ്. അത്രയേറെ ആളുകൾ, ഇതുമായി ബന്ധപ്പെട്ട കമ്മിറ്റി ഭാരവാഹികൾ ചന്തയുടെ സുഗമമായ കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി സമയം ഇവിടെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. യാതൊരുവിധ അലമ്പും ഇവിടെ ഉണ്ടാകൂല എന്നുള്ളതാണ്. അലമ്പ് ചെയ്യണം അല്ലെങ്കിൽ ഇത് വഷളാക്കണം എന്ന ഉദ്ദേശത്തോടെ കടന്നു വരുമ്പോഴാണ് പ്രശ്നം. അതിൻ്റെ അർത്ഥത്തിൽ നല്ല രീതിയിൽ ഡീൽ ചെയ്യാനുള്ള ആളുകൾ ഇവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കുക. അവശ്യ സമയങ്ങളിൽ നിയമപാലകരുടെ സഹായം ഇവിടെ ലഭ്യമാണ്. സൂചിപ്പിക്കാൻ കാര്യം, 2 ചന്തക്ക് മുമ്പായിട്ട് ഇവിടെ ചെറിയൊരു ഇഷ്യൂ നടന്നിരുന്നു. എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ ചന്തയിലെ മുഴുവൻ കാഴ്ചകളും കൂടി നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് പ്രയാസകരമാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുണ്ട്. ഇത് നാടിബലം. കൽപ്പകഞ്ചേരി ചന്തയിൽ വന്ന നാടിബലം വാങ്ങാതെ തിരികെ പോകുന്നത് വളരെ കുറവാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട വ്യാപാരമാണ് വെറ്റില. വെറ്റിലയുടെ ധാരാളം ആളുകൾ വിൽപ്പനക്കും അത് വാങ്ങിക്കാനുള്ള ഏജന്റുകളൊക്കെ ധാരാളം കടന്നു വരും. അതുപോലെ തന്നെ അപൂർവമുള്ള പല സംഭവങ്ങളും നമുക്ക് കാണാൻ കിട്ടും. അതുപോലെ തന്നെ നല്ല സുന്ദരമായ പായസം ഇവിടെ ഉണ്ട്. അത്രയേറെ ടേസ്റ്റുള്ള പായസമാണ്. അത് വാങ്ങി കുടിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ആളുകളാണ് ഇപ്പം നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പായസം എന്തുമാത്രം നന്നായിരിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ. വാഹനങ്ങളുടെ ഗതാഗത കുരുക്കാണ്. അതിൻ്റെ ഉള്ളിൽ പാർക്ക് ചെയ്യാൻ ബൈക്കുകളൊക്കെ ഉള്ളിൽ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ്. അപ്പോൾ അത്തരം കാഴ്ചകളൊക്കെയാണ്. ഊതിൻ്റെ അത്തറും നമുക്കിവിടെ കാണാൻ സാധിക്കും. അത് വളരെ ഭംഗിയായിട്ട് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും വാഹനങ്ങളൊക്കെ തിരികെ പോകുന്നു, പോകുന്നു അങ്ങനെയൊക്കെയാണ്. എന്തായാലും ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങളും അറിയിക്കാൻ മറന്നു പോകരുത്. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെ കാണിക്കുന്നതിന് വേണ്ടി വീഡിയോ ഷെയർ ചെയ്യാനും മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിച്ചുകൊണ്ട് താങ്ക്സ് ഫോർ വാച്ചിങ്. ജയ് ഹിന്ദ്.